യെസ്, അങ്ങനെ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ജടായു പാറയിൽ എത്തിയിരിക്കുകയാണ്. പേടിക്കണ്ട കേട്ടോ, എനിക്ക് ഇങ്ങനെയൊക്കെ നിന്നാലും പേടിക്കണ്ട. ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്ന് നമ്മൾ ലോകത്തിലെ ഏറ്റവും വലിയ ബേർഡ് സ്കൾപ്ചർ സ്ഥിതി ചെയ്യുന്ന ജടായു പാറ കാണാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ജടായു പാറയുടെ ഹിസ്റ്ററി എന്താണെന്ന് അറിയാനും അതുപോലെ തന്നെ ഈ ജടായു പാറ എവിടെ സ്ഥിതി ചെയ്യുന്നു, ഇവിടെ എന്തൊക്കെ കാണാനുണ്ട്, ഇവിടേക്ക് എങ്ങനെ നമുക്ക് എത്തിപ്പെടാം, ഇതെല്ലാമാണ് ഇന്നത്തെ ഈ വ്ളോഗിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. ജടായു പാറ കണ്ടുപിടിക്കാനായിട്ട് വളരെ എളുപ്പമാണ്. നമ്മൾ റോഡിലൂടെ പാസ് ചെയ്യുമ്പോൾ തന്നെ കുറച്ച് ദൂരത്ത് തന്നെ നമുക്ക് ആ ഒരു ബേർഡിൻ്റെ സ്കൾപ്ചർ കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിതാ ട്രിവാൻഡ്രത്ത് നിന്നാണ് വരുന്നത്. ട്രിവാൻഡ്രത്ത് നിന്ന് ഞങ്ങൾ ചടയമംഗലം എത്തിയിരിക്കുകയാണ്. കൊല്ലം ഡിസ്ട്രിക്റ്റിലുള്ള ചടയമംഗലത്ത് എത്തിയിരിക്കുകയാണ്. അവിടെ എത്തുമ്പോൾ നമുക്ക് ഫസ്റ്റ് റോഡ് തിരിയുന്നത് അവരുടെ കോർപ്പറേറ്റ് ഓഫീസിലോട്ടാണ്. ആ റോഡല്ല നമുക്ക് പോകേണ്ടത്. കോർപ്പറേറ്റ് ഓഫീസിൻ്റെ റോഡ് കഴിഞ്ഞ് കുറച്ചും കൂടി മുമ്പോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ജഡായു എർത്ത് സെൻറ്ററിൻ്റെ ഒരു സൈൻ ബോർഡ് കാണാൻ പറ്റും. ആ റോഡ് നമ്മൾ സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ ചെന്നെത്തുന്നത് ജടായു പാറയിലോട്ടാണ്. അപ്പം നമുക്ക് എന്തായാലും ജടായു പാറ, ഇത്രയും കാലം നമ്മൾ ദൂരേന്ന് കണ്ട ആ ഒരു ജടായു പാറ നമ്മളിത് അടുത്ത് പോയിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോവാണ്. അങ്ങനെ നമ്മൾ ജടായു പാറയുടെ എൻട്രൻസിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അവിടെ നമ്മൾ സെക്യൂരിറ്റിയോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയായിരുന്നു. അപ്പോൾ ഇത് ജടായു പാറ എന്ന്, അതും അല്ലെങ്കിൽ ജടായു എർത്ത് സെൻറ്റർ എന്ന്, ജടായു നേച്ചർ പാർക്ക് എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ടൈമിംഗ്, വിസിറ്റിംഗ് ടൈം വരുന്നത് മോർണിംഗ് 10 AM ടു ഈവനിങ് 6 PM ആണ്. അപ്പോൾ ഞങ്ങൾ മോർണിംഗ് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. ഓപ്പണിംഗ് ടൈമിൽ തന്നെ ഞങ്ങൾ എത്താനായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ എത്തുമ്പോൾ ഒരു 10-15 ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഓപ്പൺഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അധികം റഷ് ആവുന്നതിന് മുമ്പ് ഒന്ന് കണ്ടിറങ്ങാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ടൈമിൽ ഇറങ്ങിയത്. പക്ഷേ ഈ ഒരു ടൈമിൻ്റെ ഒരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണുന്ന പോലെ തന്നെ നല്ല വെയിലായിരിക്കും. അപ്പോൾ വെയിലാവുന്നതുകൊണ്ട് തന്നെ കയ്യിൽ നമ്മൾ കുടയും വെള്ളം തൊപ്പിയൊക്കെ ഒന്ന് കരുതിയാൽ മതി. പിന്നെ ഈവനിങ് ആവുന്നതോറും ആ റഷ് ആലോചിച്ചിട്ടാണ് ഞങ്ങൾ മോർണിംഗ് ഇറങ്ങിയത്. അതുപോലെ തന്നെ വീഡിയോ ഒക്കെ ഒന്ന് എടുക്കാനായിട്ടും കുറച്ചുകൂടി ബെറ്റർ ടൈം എന്ന് പറയുന്നത് മോർണിംഗ് തന്നെയാണ്. നേരെ പോകുന്നത് കാർ പാർക്കിങ്ങിലോട്ടാണ്. അപ്പോൾ കാറൊക്കെ ഒന്ന് പാർക്ക് ചെയ്തിട്ട് വേണം നമുക്ക് എൻട്രി ടിക്കറ്റ് എടുക്കാനായിട്ട്. നമുക്ക് എന്തായാലും കാർ പാർക്ക് ചെയ്തിട്ട് വേഗം വരാം. ഇവിടെ ക്ലിയർ ആയിട്ട് പാർക്കിംഗ് റൂൾസ് ഒക്കെ എഴുതിയിട്ടുണ്ട്. പാർക്കിംഗ് ഫീ ഫോർ ബസ്സസ് 0 to 2 hours ₹50, എവറി അഡീഷണൽ അവറിന് 25. അതുപോലെ തന്നെ പാർക്കിംഗ് ഫോർ 4 wheelers ₹30, എവറി അഡീഷണൽ അവർ ₹10. 2 wheelers ആണെന്നുണ്ടെങ്കിൽ പാർക്കിംഗ് ഫോർ 0 to 2 hours വരുന്നത് ₹10 ആണ്. എവറി അഡീഷണൽ അവർ വരുന്നത് ₹5 ആണ്. അപ്പോൾ ഇതാണ് പാർക്കിംഗ് റൂൾസ്, ക്ലിയർലി അവിടെ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഭയങ്കര സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കാർ പാർക്കിംഗ് ആണ് ഇവിടെ വരുന്നത്. നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു എൻവിറോൺമെൻ്റ് ആണ് കേട്ടോ ജടായു എർത്ത് സെൻറ്ററിൽ വരുമ്പോൾ നമുക്ക് കിട്ടുന്നത്. നല്ല വലിയ ആൽമരവും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ചെടികളും, നല്ല രീതിയിൽ മെയിൻറ്റെയിൻഡ് ആണ് ഗാർഡനൊക്കെ. ജടായു പാറയിലോട്ടുള്ള എൻട്രി ടിക്കറ്റ് എടുക്കാനായിട്ട് നിൽക്കുകയാണ്. ഇവിടെ നിന്നാണ് നമ്മൾ എടുക്കുന്നത്. ₹200 ആണ് എൻട്രി ടിക്കറ്റ് വരുന്നത്. അതുപോലെ തന്നെ ജടായു പാറയിലോട്ട് എത്താനായിട്ട് നമുക്ക് 2 ഓപ്ഷനുണ്ട്. ഒന്നുകിൽ നമുക്ക് നടന്നു പോകാം, പക്ഷേ ആ ഓപ്ഷൻ പ്രസൻ്റ്ലി നോട്ട് അവൈലബിൾ ആണ്. 1 kilometer ആണ് ദൂരം വരുന്നത്. ഉയരം എന്ന് പറയുന്നത് നമ്മുടെ മീൻ സീ ലെവലിൽ നിന്നും 1200 feet എബവ് ആണ് വരുന്നത്. അതുപോലെ തന്നെ കേബിൾ കാറിൻ്റെ റേറ്റ് വരുന്നത് ₹250 ആണ് പെർ പേഴ്സൺ. നമ്മൾ എന്തായാലും ടിക്കറ്റ് ഒക്കെ എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ അകത്തോട്ട് കയറുവാണ്. ഉഷ ബ്രെക്കോ ലിമിറ്റഡിൻ്റെ ഉഡാൻ കട്ടോള എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കേബിൾ കാർ സർവീസിലാണ് നമ്മളിതാ ഈ ജടായു പാറ കാണാനായിട്ട് പോകുന്നത്. ഇവരുടെ സർവീസ്, ഈ കേബിൾ കാർ സർവീസ് ഇന്ത്യയിൽ ഒരുപാട് ഭാഗത്ത് വരുന്നുണ്ട്. ഒരുപാട് സ്ഥലത്ത് നമുക്ക് ഇവരുടെ കേബിൾ കാർ സർവീസ് അവൈലബിൾ ആണ്. ഇന്ത്യയിൽ ഒരുപാട് സ്ഥലത്ത് ഇവരുടെ കേബിൾ കാർ സർവീസ് വരുന്നുണ്ട്. ഹരിദ്വാറിൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഗുജറാത്തിൽ വരുന്നുണ്ട്, ഒഡീസയിൽ വരുന്നുണ്ട്. പിന്നെ കേരളത്തിൽ ജടായു പാറയും അതുപോലെ തന്നെ മലമ്പുഴയിലാണ് ഇവരുടെ കേബിൾ കാർ സർവീസ് ഓപ്പറേറ്റ് ചെയ്യുന്നത്.
ബോർഡിങ്ങിനുള്ള ടൈം ആയിട്ടില്ല. ഇവിടെയാണ് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടത്. അധികം ആരും ഉണ്ടായിരുന്നില്ല, രാവിലെ ആയതുകൊണ്ട് തന്നെ, ഓപ്പണിംഗ് ടൈം ആയതുകൊണ്ട് തന്നെ അധികം റഷൊന്നുമില്ല. അപ്പോൾ അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കിവിടെ ഒരു LED സ്ക്രീനിൽ ജഡായു പാറേനെ പറ്റിയിട്ടുള്ള ഒരു പ്രൊമോ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഏകദേശം ഒരു ഐഡിയ നമുക്ക് മനസ്സിലാവാനായിട്ട് അതിൻ്റെ ഒരു പ്രൊമോ നമുക്കിവിടെ പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നു. വെയിറ്റിംഗ് ടൈമൊക്കെ കഴിഞ്ഞു, പ്രൊമോ ഒക്കെ കണ്ടു തീരുമ്പോഴത്തേക്ക് നമ്മുടെ റോപ്പ് വേ ബോർഡിങ്ങിലുള്ള ടൈം ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ നടന്നു പോകുന്നത് ഇത് അങ്ങോട്ടാണ്. ജഡായു പാറയിലോട്ട് കയറാനുള്ള നമ്മുടെ കേബിൾ കാർ ഇതാ വന്നിട്ടുണ്ട്. നമുക്ക് യെല്ലോ കളറിലുള്ള കേബിൾ കാറാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അവിടെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുക്കുന്നുണ്ട്, എങ്ങനെ ഇരിക്കണം, എത്ര പേരാണെന്നുള്ളതൊക്കെ. അപ്പോൾ ഒരു കേബിൾ കാറിൻ്റെ അകത്ത് മാക്സിമം 8 പേർക്കാണ് ഇരിക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ ഫാമിലിയായിട്ട് നമ്മൾ 4 പേരായതുകൊണ്ട് ഞങ്ങൾ 4 പേര് മാത്രമാണ് ഒരു കേബിൾ കാറിനകത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ ഇരിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അനങ്ങോ നിൽക്കുകയോ ഒന്നും ചെയ്യരുത്. എവിടെ ഇരുന്നോ അവിടെ തന്നെ നമ്മൾ സ്റ്റേബിളായിട്ട് തന്നെ ഇരിക്കാനായിട്ട് നോക്കണം. അങ്ങനെ ഞങ്ങൾ കേബിൾ കാറിൻ്റെ അകത്ത് കയറിയിട്ട് ഈ കാണുന്ന പോലെ വ്യൂ ഒക്കെ ആസ്വദിച്ച് ഇങ്ങനെ പോവുകയാണ്. നമ്മൾ 1000 feet എബവ് ആണ് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നത് റോപ്പ് വേ കൂടെ. അപ്പോൾ നമ്മൾ കേബിൾ കാറിന് ഒരു സ്ലോ മൂവ്മെൻ്റ് ആണ്, ഭയങ്കര സ്പീഡിലൊന്നും അല്ല പോകുന്നത്, മെല്ലെയാണ് പോകുന്നത്. നമ്മളിവിടെ കാണുന്നത് ഹെലിപാഡാണ്. VIPസിനും VVIPസിനെല്ലാം ഹെലികോപ്റ്ററിൽ വന്നിറങ്ങാനായിട്ടുള്ള ഒരു ഏരിയ ആണത്. അപ്പം അങ്ങനെ ഹെലികോപ്റ്റേഴ്സും യൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മുമ്പിൽ ഇതേപോലെ കേബിൾ കാർസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഡേ നല്ല സ്പെൻഡ് ചെയ്യാനുണ്ട്, ഇഷ്ടം പോലെ. ഫാമിലിയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ്. പേടിക്കണ്ട കേട്ടോ, ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ നിന്നാലും പേടിക്കണ്ട. ഇപ്പൊ റോബേ സ്റ്റക്ക് ആയി നിൽക്കുന്നു, പക്ഷെ പേടിക്കേണ്ട കാര്യമില്ല, മെല്ലെ പോകുന്നതാണ്. ഇടയ്ക്ക് നമ്മുടെ കേബിൾ കാർ ഇതുപോലെ ഒന്ന് സ്റ്റക്കായി നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നമുക്ക് എന്ത് ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ അവരുടെ കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അവർ നമ്മളെ അസിസ്റ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഭയങ്കര മഴയും കാറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ കേബിൾ കാർ തന്നെ ഓപ്പറേറ്റ് ചെയ്യില്ല, ആ ഒരു സർവീസ് തന്നെ ഉണ്ടാവില്ല. അതുപോലെ തന്നെ ജഡായു പാറ നമുക്ക് ആ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ടൈമിൽ നല്ലൊരു ക്ലൈമറ്റൊക്കെ നോക്കി ഇറങ്ങുക ഇത് കാണാനായിട്ട്. അതല്ലെങ്കിൽ കേബിൾ കാർ ഓപ്പറേറ്റ് ഒന്നും ചെയ്യുന്നതല്ലായിരിക്കും. പിന്നെ നമ്മൾ ഈ ഡോറിൻ്റെ അവിടെ ചാരി നിൽക്കാനോ ചവിട്ടി തുറക്കാനോ ഒന്നും ശ്രമിക്കാതിരിക്കുക. അതാണ് അവിടെ കോഷൻ എഴുതിയിട്ടുണ്ടായിരുന്നത്. ഇവർ കണ്ടിറങ്ങുന്നവരാണെന്ന് തോന്നുന്നു. നമ്മുടെ ഓപ്പോസിറ്റ് ആയിട്ട് പാരലായിട്ട് പോകുന്നുണ്ട്. നമുക്ക് വൈറ്റ് കേബിൾ കാറാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മൾ യെല്ലോയിലാണ് പോകുന്നത്. നമ്മൾ എത്തിയിരിക്കുകയാണ്. നമ്മുടെ കേബിൾ കാർ ആൾക്കാർ ഇപ്പം ഇറങ്ങും. അങ്ങനെ നമ്മൾ ലോകത്തിലെ ഏറ്റവും വലിയ ബേർഡ് സ്കൾപ്ചറായ ജഡായു പാറയുടെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വന്ന് ഈ ഒരു വ്യൂവിൽ ജഡായു പാറ കാണുമ്പോൾ ഒരു പ്രത്യേക രസമാണ്, ഒരു പ്രത്യേക അത്ഭുതം തന്നെയാണ്. നമ്മൾ ബൈ റോഡിലൂടെ പോകുന്ന സമയത്ത് ദൂരെ നിന്ന് കണ്ടിട്ടുണ്ടെങ്കിലും അടുത്ത് വന്ന് കണ്ടപ്പോൾ ഒരു പ്രത്യേക ഫീലായിരുന്നു. ജഡായു പാറയുടെ ഹിസ്റ്ററി എന്താണെന്ന്, അതിൻ്റെ കഥ എന്താണെന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരുപാട് പേർക്ക് അതിൻ്റെ കഥയും ഹിസ്റ്ററിയൊക്കെ അറിയുന്നുണ്ടായിരിക്കും. പക്ഷെ അറിയാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് പറഞ്ഞു തരാൻ ചുരുക്കിയിട്ട്. രാവണൻ സീതയെ തട്ടിക്കൊണ്ട് പോയ കഥ നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ രാവണൻ സീതേനെ ലങ്കയിലോട്ട് തട്ടിക്കൊണ്ട് പോകുന്ന സമയത്ത് ജഡായു സീതേനെ രക്ഷപ്പെടുത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ആ ശ്രമത്തിൻ്റെ ഇടയിലാണ് രാവണൻ ജഡായുവിൻ്റെ ചിറക് അരിഞ്ഞിടുന്നത്. അങ്ങനെ ജഡായു നേരെ വന്ന് വീഴുന്നത് ഈ ഒരു പാറക്കെട്ടുകളുടെ മേലെയായിരുന്നു. ജഡായു ആണെങ്കിൽ തൻ്റെ സ്വന്തം ജീവിതം റിസ്കിലാക്കിയിട്ടാണ് സീതേനെ അന്ന് രക്ഷപ്പെടുത്താനായിട്ട് നോക്കിയത്. അപ്പോൾ അതിൻ്റെ ഒരു സ്മാരകം പോലെയാണ് ജഡായു പാറ ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്.
വന്ന് ഹിസ്റ്ററി എല്ലാം മനസ്സിലാക്കി ജഡായു പാറയുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ആരായാലും ചോദിച്ചു പോകും ഇത് ഇത്രയും ഭംഗിയിൽ ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത് ആരാന്നുള്ളത്. ഇപ്പോൾ രാജീവ് അഞ്ചലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗുരു എന്ന മലയാളം മൂവി നമുക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, മോഹൻലാലിൻ്റെ മൂവിയാണ്. അതുപോലെ തന്നെ കാശ്മീര മൂവി, ഇതെല്ലാം ഡയറക്റ്റ് ചെയ്ത ഫിലിം ഡയറക്ടർ കൂടിയാണ്. അതുപോലെ തന്നെ സ്ക്രീൻ റൈറ്ററും സ്കൾപ്റ്ററും എല്ലാമാണ് രാജീവ് അഞ്ചൽ. ശില്പത്തിന് മുകളിൽ നമ്മൾ കയറി നിൽക്കുകയോ നടക്കുകയോ ഇരിക്കുകയോ ഒന്നും ചെയ്യരുതെന്ന് പ്രത്യേകം ഇവിടെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു വലിയ ശില്പത്തിന് ചുറ്റും ഇതുപോലെ നടന്ന് കാണാനായിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു വ്യൂ ആണ്, നല്ല വ്യൂ പോയിന്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ നടന്ന് ക്ഷീണിക്കുമ്പോൾ നമുക്ക് ഇരിക്കാനായിട്ട് ഇവിടെ ഒരു റെസ്റ്റിംഗ് പ്ലേസും ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു 60 തിയേറ്റർ വരുന്നുണ്ട്. അപ്പോൾ 60 തിയേറ്റർ പക്ഷേ ഓപ്പൺ അല്ല, വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, വർക്ക് ഇൻ പ്രോഗ്രസ് ആണ്. അതുകൊണ്ട് നമുക്ക് എൻട്രി റെസ്ട്രിക്റ്റഡ് ആണ് അകത്തോട്ട്. ഇനി നമുക്ക് എന്തായാലും ജഡായു പാറയുടെ ചുറ്റും ഒന്ന് നടന്ന് കാണാം. നല്ല കിഡ്ലൻ വ്യൂ പോയിന്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ജഡായു പാറയിൽ വന്നു കഴിഞ്ഞാൽ അതാ ഇങ്ങനെ ഒരു ഏരിയ ഉണ്ട്. ഇത് നമ്മുടെ വ്യൂ പോയിന്റ് ഏരിയ ആണ്. ഇവിടുന്ന് അതാ നമ്മൾ നേരെ കാണുന്ന ആ സ്റ്റെപ്പ് അങ്ങ് കയറി അവിടെ നിന്ന് നോക്കുന്ന സമയത്ത് ഒരു അടിപൊളി വ്യൂ ആണ്. അപ്പോൾ നമുക്കത് കാണാം. ഇതാണ് ആ വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കാറ്റാണ്. അപ്പോൾ ഇത് നമ്മൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മലകളും മരങ്ങളും എല്ലാം കാണാം. കൊല്ലം ഡിസ്ട്രിക്റ്റിൻ്റെ ഭാഗമാണ് ഇതെല്ലാം. അപ്പോൾ ഇതാ ഇവിടെ ഇങ്ങനെ നിന്ന് നമ്മളിത് ഇങ്ങോട്ട് നോക്കുമ്പോഴാണെങ്കിൽ നമ്മുടെ ജഡായു പാറയും അതുപോലെ തന്നെ അമ്പലവും ആ ഒരു അറ്റ്മോസ്ഫിയറും അടിപൊളിയാണ്. അവിടെ നമ്മളിത് ചുറ്റും നോക്കുമ്പോൾ നമ്മൾ ഈ കാണുന്ന മലകളും മരങ്ങളും അതും കിട്ടുന്നതാണ്. ഇവിടെ നമുക്ക് സൈഡിലൂടെ നടന്ന് പോകുമ്പോഴും ഈ വ്യൂ തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ ഫുൾ കവറേജ് ആണ് വ്യൂവിൻ്റെ. നമുക്ക് ചുറ്റും മലകളാണ്. ഇതാണ് ജഡായു പാറയിൽ വരുന്ന അമ്പലം എന്ന് പറയുന്നത്. രാമൻ്റെ അമ്പലമാണ്. ഈ അമ്പലത്തിന് നേരെ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണുന്നത് ജഡായു പാറ തന്നെയാണ്. രാമൻ്റെ വരവിന് വേണ്ടിയിട്ട് അന്ന് ജഡായു ആ അരിഞ്ഞിട്ട ചിറകളുമായിട്ട് ഈ പാറക്കെട്ടലിൻ്റെ മേലെ ഇങ്ങനെ കാത്തു കിടന്നു. രാമൻ വന്ന് സീതേനെ രാവണൻ തട്ടിക്കൊണ്ടു പോയ ആ ഒരു ഡയറക്ഷൻ കാണിച്ചു കൊടുക്കാനൊക്കെ വേണ്ടിയിട്ടായിരുന്നു ജഡായു അങ്ങനെ കിടന്നത്. അങ്ങനെ രാമൻ വന്നു ജഡായുവിനെ അനുഗ്രഹിച്ചു. അതിനുശേഷം ജഡായു ആ ഒരു മരണത്തിലോട്ട് കടക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള ഒരു ഇതിലാണ് സ്മാരകം പോലെ ഇവിടെ ഈ അമ്പലവും അതുപോലെ തന്നെ ജഡായു പാറയും എല്ലാം വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ രാമൻ അന്ന് വന്നതിൻ്റെ രാമൻ്റെ കാൽപാദം ഇവിടെ പതിഞ്ഞതായിട്ടുള്ള ഒരു ഇത് കഥയിൽ പറയുന്നുണ്ട്. അപ്പോൾ അതും നമുക്ക് ഇവിടെ ഈ അമ്പലത്തിൽ തന്നെ അവർ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് കണ്ടു നോക്കാം. കാണുന്നതാണ് രാമന്റെ കാൽപാദം. നോക്കിയാലും ദാ ചുറ്റും നമുക്ക് മലകളും അതുപോലെ തന്നെ ആ ഒരു വ്യൂ തന്നെയാണ് കിട്ടുന്നത്. വ്യൂ നോക്കി അടുത്തോട്ട് പോയപ്പോഴാണ് ഞങ്ങൾ ഇത് ശ്രദ്ധിക്കുന്നത്. അവിടെ കുരങ്ങന്മാരൊക്കെ വരാറുണ്ട്.
കൊല്ലം ഡിസ്ട്രിക്റ്റിൽ വരുന്ന ജഡായു പാറ എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്, മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട സ്ഥലം തന്നെയാണ്. അപ്പോൾ ജഡായു പാറയിൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ കാണാനായിട്ടുണ്ട്. അപ്പോൾ ഒരു 6D തിയേറ്ററും അതുപോലെ തന്നെ മ്യൂസിയവും എല്ലാം വരുന്നുണ്ട് ജഡായു പാറയിൽ. പക്ഷെ അതൊന്നും നമുക്കിപ്പോൾ ഓപ്പൺ അല്ല, എല്ലാം വർക്ക് ഇൻ പ്രോഗ്രസ് ആണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ അതെല്ലാം ശരിയാവുമെന്ന് വിചാരിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതും കൂടി കാണാമായിരുന്നു, പക്ഷെ അതൊന്നും ഇപ്പോൾ ഓപ്പൺ അല്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ സ്റ്റാച്യുവിൻ്റെ തൊട്ടടുത്ത് കൂടി ഇങ്ങനെ നമ്മൾ നടക്കുമ്പോഴാണ് അതിൻ്റെ ഒരു വലുപ്പം നമുക്ക് മനസ്സിലാവുന്നത്. ഇപ്പോൾ 200 ഫീറ്റ് ലോങ് അതുപോലെ തന്നെ 150 ഫീറ്റ് വൈഡുമാണ് ഈ ഒരു സ്റ്റാച്യു എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിൻ്റെ അടുത്ത് നിൽക്കുന്ന ആൾക്കാരെ വെച്ചുകൊണ്ട് നമുക്ക് അതിൻ്റെ ഒരു സൈസ് മെഷർ ചെയ്യാവുന്നതാണ്. അങ്ങനെ നമുക്ക് തിരിച്ചു പോകാനുള്ള കേബിൾ കാർ വന്നിട്ടുണ്ട്. അപ്പോൾ വൈറ്റ് കേബിൾ കാറാണ് ഇപ്രാവശ്യം നമുക്ക് കിട്ടിയിട്ടുള്ളത് തിരിച്ചു പോകാനായിട്ട്. അപ്പോൾ അത് ആൾക്കാർ കയറുന്നത് കണ്ടില്ലേ, നമുക്ക് ഇങ്ങനെ സ്പീഡിലാണ് കയറേണ്ടത്. പപ്പയുടെ എക്സ്പീരിയൻസ് ഒന്ന് പറയാം, എങ്ങനെയുണ്ടായിരുന്നു? ഞങ്ങൾ ഒരേ ജില്ലയാണൊക്കെ തന്നെയും എൻ്റെ ജന്മനാട് ജില്ലയാണെന്ന് തന്നെയും ഇതുവരെ കാണാൻ പറ്റിയില്ല. ഇപ്പം കണ്ടതിൽ വളരെ സന്തോഷം. ഓക്കെ, ഞങ്ങളുടെ ഫസ്റ്റ് ടൈം ആണ് ഞങ്ങൾ ഇവിടെ ജഡായു പാറയിൽ വരുന്നത്. നല്ല അടിപൊളിയായിരുന്നു, നല്ല വെയിലായിരുന്നു, അത് മാത്രം ഒരു പ്രശ്നം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ കൊടയും തൊപ്പിയും വെള്ളമൊക്കെ കരുതുക. അപ്പോൾ ഇന്ന് നമ്മൾ ജഡായു പാറയാണ് കണ്ടത് ഈ വ്ളോഗിലൂടെ. ഈ വ്ളോഗ് എല്ലാവരും എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങൾ ജഡായു പാറ ഇതുവരെ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ കൊല്ലം ഡിസ്ട്രിക്റ്റിലോട്ട് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഒന്ന് വന്ന് വിസിറ്റ് ചെയ്യുക. പുതിയൊരു വ്ളോഗുമായി നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും. ടിൽ ദെൻ സ്റ്റേ ട്യൂൺ ടു ടോപ്സ് വ്ളോഗ്സ്.